ഏകദേശം 200,000 രൂപേൻ്റെ അടുത്താണ്. ആ ഒരു എമൗണ്ടാണ് ഏകദേശം ഇതിൽ വരുന്നത്. ഇത് ഈ ഹാരോഡ്സിനുള്ള ഇത് ഇതും ലക്ഷറി ആയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് അല്ലേ, മീറ്റും കാര്യങ്ങളൊക്കെ. ഹായ്, നമസ്കാരം എല്ലാവർക്കും. അടുത്ത വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് എൻ്റെ മുഖം കാണിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഈ ബാക്കിൽ കാണുന്നത് ഒരു ചെറിയ സംഭവമല്ല, ഒരു വലിയൊരു സംഭവമാണ്. വലിയൊരു കഥയുണ്ട് കേട്ടോ ബാക്കിൽ. കാരണം ആ ഒരു ബിൽഡിങ് കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതൊരു എന്താ പറയുക, ഒരു മ്യൂസിയം പോലെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഏകദേശം 1.5 ബില്യൺ പൗണ്ടിൽ സെയിൽ ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ബാക്കിൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലോട്ട് നമുക്ക് വരാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വെൽക്കം ടു അവർ ന്യൂ വീഡിയോ. അപ്പോൾ ബാക്കിൽ കാണുന്ന ഞങ്ങൾ ഈ ബിൽഡിങ്ങിൻ്റെ പേരാണ് ഹാരോഡ്സ്. അതായത് ഹാരോഡ്സിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് ബാക്കിൽ കാണുന്നത് കേട്ടോ. ഏകദേശം 1834 ഫൗണ്ട് ചെയ്തിട്ടുള്ളൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ നിലവിൽ ഖത്തറിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടമാണ്, ഹാരോഡ്സ് എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ഏകദേശം 5 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ബിൽഡിംഗ് ആണ്. അതുപോലെ 350 ൽ പകരം ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ, 5000-ൽ അധികം ലക്ഷറി ബ്രാൻഡുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഒരു ലോകം തന്നെയാണ് ഉള്ളിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊക്കെ പോയി കാണാം. 1834 ചാൾസ് ഹാരോഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രിട്ടീഷുകാരനാണ് ഈ ഒരു ബിൽഡിംഗ് വാങ്ങിയിട്ടുള്ളത്. അതിനുശേഷം അതിന് ഒരുപാട് റിന്യൂവൽസും കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ലാസ്റ്റിൽ വരികയാണെങ്കിൽ 2010 ഖത്തറിൻ്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ ആ ബിൽഡിംഗ് ഉള്ളത്. ഏകദേശം 1.5 ബില്യൺ പൗണ്ട്സിനാണ് അത് സെയിലാക്കിയിട്ടുള്ളത്. ഏകദേശം 1.5 ബില്യൺ പൗണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഈ റേറ്റ് ഇതുമായിട്ട് വരും കേട്ടോ. ഇതാ ഇതാ ഏകദേശം ഇന്ത്യൻ റുപ്പീസിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാനും കൂടി പറ്റില്ല കേട്ടോ. ആ ഒരു എമൗണ്ടാണ് ഏകദേശം ഇതിൽ വരുന്നത്. അപ്പോൾ ഏകദേശം അത്രയും ഒരു എമൗണ്ടിൻ്റെ സെയിൽ നടന്നുള്ള ബിൽഡിങ്ങിനകത്തേക്ക് നമുക്ക് അടുത്ത കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ ഒരുപാട് സ്റ്റോഴ്സ് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. നമുക്ക് ഉള്ളിലോട്ട് പോവാം അല്ലേ. അപ്പോൾ നമ്മുടെ ക്യാമറൻ്റെ നമ്മുടെ ക്യാമറമാൻ ആയിട്ടുള്ള അസോഷ്യൽ സെമ്പ്രു ആണ് കൂടെ ഉള്ളത്, എൻ്റെ പത്നി, എൻ്റെ വൈഫ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഹാരോഡ്സിൻ്റെ അകത്തോട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതിനകത്ത് ആ ബാക്കിലോട്ടൊക്കെ ഒരുപാട് ഇതിൻ്റെ ഏരിയകൾ കിടക്കുന്നുണ്ട്. ഏകദേശം 5 ഏക്കറൊക്കെയാണ് ഞങ്ങൾ ഇത് നോക്കുന്ന സമയത്ത്, ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുന്ന സമയത്ത് കണ്ടത് കേട്ടോ. അതെ അതെ, ഒരു വൻ സംഭവമുണ്ട്. ഞാൻ ഇത്രയും ഇവിടെ ഉണ്ടായി, ഞാൻ ഇതുവരെ ഫസ്റ്റ് ടൈമിൽ കേട്ടോ ഇവിടെ വരുന്നത്. ഇതിനകത്തേക്ക് രണ്ട് ഭാഗത്തു നിന്ന് ആളുകൾ ഇതിനകത്തേക്ക് വരാണ്. ഏകദേശം 1.5 ലക്ഷത്തിൻ്റെ അല്ലേ. ഏകദേശം ഇവരെ കണക്കനുസരിച്ച് ഇത് രണ്ട് വഴിയുണ്ടല്ലോ. ആണല്ലോ, ലക്ഷറി ആക്സസറീസ്, ഡൈനിങ് ഹാൾ, എസ്കലേറ്റർ, അപ്പുറത്ത് ജ്വല്ലറി, വാച്ചസ്, അങ്ങനെ ഉണ്ടല്ലോ. രണ്ട് ഭാഗത്തേക്ക് ഇതാണ് നമുക്ക്. ഏകദേശം 10 എൻട്രൻസോളം വരുന്നുണ്ട് അല്ലേ. ഇതിനകത്ത് എൻട്രൻസ് വരുന്നുണ്ട് കേട്ടോ. ഏകദേശം 1.5 ലക്ഷത്തിനകത്ത് അടുത്ത് ഡെയിലി ഇവിടെ ആളുകൾ വരുന്നുണ്ട് എന്നാണ് ഇവരെ റിപ്പോർട്ട് അനുസരിച്ച് കേട്ടോ പറയുന്നത്. രക്ഷയില്ല കേട്ടോ. അതെ അതെ, ലക്ഷറിൻ്റെ കളികളാണ് കേട്ടോ. ലക്ഷറിയുടെ ഒരു അവസാനത്തെ വാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് അതുമാത്രമല്ല, വേൾഡിൽ ഏറ്റവും വലിയ വലിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത് അല്ലേ. ഹാരോഡ്സിനകത്ത് കയറിയത് മുതൽ ഫുള്ളായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സിനെ കുറിച്ചിട്ടൊക്കെ. പക്ഷേ അതെല്ലാം മ്യൂട്ടാക്കേണ്ടി വന്നു കേട്ടോ, കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണമാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാം ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാനോ എവിടേക്കാ പോകുന്നത്? സെക്കൻഡ് ഫ്ലോർ. അതെ, സെക്കൻഡ് ഫ്ലോർ. എങ്ങനെയുണ്ട് വില കണ്ടിട്ട് എന്താ തോന്നണേ? നല്ല റെസ്റ്റോറന്റ് വാങ്ങാൻ തോന്നുന്നു. ആ നെക്ലേസിന് എത്ര കണ്ടത്? 5,000 pounds അല്ലേ? 5,000. Thank you.
എടാ ഇത് ഈ ഹാരോഡ്സിനുള്ളിൽ ഇത് ഇതും ലക്ഷറിയായിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് അല്ലേ. മീറ്റും കാര്യങ്ങളൊക്കെ 55 pounds പെർ കെ ജി കേട്ടോ. റിബ്സ് ആണത്, ബോൺലെസ് റിബ്സ്. ചോക്ലേറ്റിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറാണ്. ഇതിൽ ഒരുവിധം എല്ലാ ബ്രാൻഡും ഈ ഒരു ഫ്ലോറിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഇവർ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ ഹാരോഡ്സിൻ്റെ കളക്ഷൻസാണ്, ചോക്ലേറ്റ്സിൻ്റെ കളക്ഷൻസാണ്. ഏകദേശം ഇങ്ങനെയൊക്കെ വരും. ഇതൊക്കെ ഏകദേശം ഈ ഒരു ബോക്സിന് 12 pounds ഒക്കെ വരുന്നത്. ഈ ഒരു ബോക്സിന് 100 pounds ആണ് വരുന്നത് ചാർജ്. അതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോക്ലേറ്റ് അതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹാരോഡ്സിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്, അതായത് നമുക്കിവിടെ 5000, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 5000-ലധികം ലക്ഷറി ആയിട്ടുള്ള ബ്രാൻഡുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കാരണം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ 350 ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ്, അതായപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഷോപ്പിംഗ് മാൾ, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് കാണും. കുറേ ബ്രാൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ്, അതായത് ഇപ്പോൾ അഡിഡാസ്, നൈക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ നൈക്കോ അഡിഡാസ് ഒന്നും ഇവിടെ കാണുന്നതന്നെയല്ല അല്ലേ, അതും കാണുന്നില്ല കേട്ടോ. അതെ, അപ്പോൾ അതുപോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് ആണ് ഇവിടെ 350-ൻ്റെ മുകളിൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ. അതും ലക്ഷറി അല്ലേ, ലക്ഷറിയുടെ അവസാന വാക്ക് എന്ന് തന്നെ പറയാം കേട്ടോ അല്ലേ.
കാരണം നമ്മൾ തന്നെ ഇവിടെ നമ്മളിപ്പോൾ ഇവിടെ നടന്നിട്ട് തന്നെ കണ്ടു കഴിഞ്ഞിട്ടില്ല. അതായത് നമുക്ക് ഓരോ ഫ്ലോറിലാണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ഞങ്ങൾ ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അതൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്യണമെങ്കിൽ ഒരുപാട് സമയം പിടിക്കും കേട്ടോ. പിന്നെ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നിന് വില കാണുമ്പോഴേ തന്നെ ഏകദേശം കിളി പോകും കേട്ടോ. അതെ, ടോയ്സ് ഒക്കെ ഉണ്ട്. ടോയ്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ, അതായത് 15 pound 20 pound എന്നൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് ചെറിയ ടോയ്സ്. പിന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഭാവിയിലൊക്കെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അല്ലേ ഓക്കെ നമുക്ക് വാങ്ങാം. നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ, ഏകദേശം 1000 pound 2000 pound 1000 pound വെക്കണ 100,000 rupees നാട്ടിലെ 100, ഞാൻ പറയുന്ന റേറ്റ് അനുസരിച്ച് 100 rupees വെച്ചിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. 100 ഇന്ത്യൻ റുപ്പി, 1 pound എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊക്കെ യു കെയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ, ഭാവിയിൽ എങ്ങനെയെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹാരോഡ്സ് ഒക്കെ എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം വേൾഡിലെ ഏറ്റവും വലിയ വേൾഡ് വൺ ഓഫ് ദി ബിഗ്ഗസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് ആണ് കേട്ടോ. ഈ ഹാരോഡ്സ് ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോഴ്സ് എന്നല്ല, ഷോപ്പിംഗ് സെൻറ്റർ പോലുള്ള ഒരു സംഭവമാണ് കേട്ടോ. കാരണം 1830 ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ. എന്നിട്ടും ഇത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ പല ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും പുറമെന്ന് നോക്കുമ്പോൾ ഒരു അന്ന് മുതലുള്ള ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം വേൾഡിലുള്ള 1830 ഞാൻ കണ്ടിട്ടൊന്നുമില്ല. അന്ന് ഞാൻ എവിടെയാണ് പഠിച്ചോൻകറിയാം. പിന്നെ നീ ഉണ്ടായിട്ടോ അല്ലേ? അല്ലേ നീ അന്ന് ഇവിടെ കണ്ടിട്ടുണ്ട്, പത്രത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഒരുപാട് കാര്യങ്ങൾ, കുറച്ചൊക്കെ തള്ള. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഇതാണ്, വാക്കുകളും കിട്ടുന്നില്ല, കുറച്ച് ഷോഫാണ് ഒക്കിയതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ എന്താണ്, അപ്പൊ പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞത് വെറും തള്ളു കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നിങ്ങൾ ഗൂഗിളൊക്കെ നോക്കി, ഞങ്ങളിപ്പോ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഗൂഗിൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ എന്തായാലും വളരെ ഹാപ്പിയുള്ള ദിവസമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ വരണമെന്ന് കുറെ ആയിട്ട് ആഗ്രഹിച്ചതാണ്. എന്തായാലും അത് സാധിച്ചാൽ പോവാം അല്ലേ. അപ്പോ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് തെറിക്കുകയാണ് അല്ലേ, ഇങ്ങനെ പോണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പുറത്തുനിന്ന് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, തിരക്കാറിനെ പോവുകയാണ്. എന്താ ഹാരോഡ്സിൽ വന്നിട്ട് കോഴിക്കോടൊന്നും പറയല്ല കേട്ടോ. മലപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു അന്തസ്സ് ഉണ്ട്. കോഴിക്കോടുകാർ നമ്മുടെ ചാനലാട്ടോ, വെറുതെ ഓരോന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയല്ലേ.